won't you stay? At least until the sun goes down. When you're gone, I lose faith, I lose everything I have found. ഈ കാണുന്ന സ്ഥലം കണ്ട, ഇവിടെ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത് നമ്മൾ. When you're gone, I lose faith, I lose everything I have found. Heartstrings, violence, that's what I hear when you're by my side. Yeah, that's what I hear when you're by my side. നമ്മളിപ്പോൾ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ കുമര എന്ന സ്ഥലത്ത് കുമരകം ബേഡ് സാങ്ച്വറി പക്ഷി സങ്കേതത്തിലാണുള്ളത്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഉള്ളിലാണ്, ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, Yeah, that's what I hear when you're by my side. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷികളുടെ ഒന്നും കണ്ടില്ല ഇതുവരെ. പക്ഷികളുടെ കരച്ചിലൊക്കെ ഉണ്ട്. നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം. Don't let this be our final song. ഇവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖല കേട്ടോ. ഇവിടെ ബോർഡുകളൊക്കെ കാണാം അതിൻ്റേതായിട്ട് നമുക്ക്. അപ്പോൾ നമ്മളവിടെ നിന്ന് എൻട്രൻസിന് കയറുന്ന സമയത്ത് നമ്മളോട് പ്ലാസ്റ്റിക് കുപ്പികൾ ഉണ്ടാകുന്ന ചോദിക്കും. അഥവാ ഇപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ ഇവിടെ നമുക്ക് നിക്ഷേപിക്കാം. Don't let this be our final song. Don't let this be our final song. പിന്നെ ഇവിടെ കൂടുതലും ഇതാട്ടോ, ഫോറിനേഴ്സ് വരുന്നുണ്ട്. എന്നാലും കപ്പിൾസാണ് കൂടുതലും വരാറ്. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവർ മര്യാദക്ക് തന്നെ സ്ഥലങ്ങളൊക്കെ വാച്ച് ചെയ്ത് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ ഒരുപാട് കിളികളുടെ ശബ്ദം കേൾക്കാം നമുക്ക്. ഇവിടെ നടക്കുന്ന വഴിയിൽ ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കാം. ഞാനിപ്പോഴേ നടന്നു വന്ന സമയത്ത് ഇവിടെ ഒരു പൊന്മാന ഇരിപ്പുണ്ടായി. പക്ഷെ അത് നമ്മുടെ ശബ്ദം കേട്ടപ്പോൾ അത് പറന്നു പോട്ടെ, എവിടെ പറന്നുപോയി. ബോട്ടിങ് തുടങ്ങിയ വള്ളത്തിൽ സവാരി കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്കിവിടെ. നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറുമ്പോൾ ഒരു പ്രത്യേക കാര്യമുണ്ട്. അപ്പോൾ എൻട്രൻസിലൊരു പോലീസ് ഗാർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ പുള്ളി ടിക്കറ്റ് നമ്മളവിടെ കൊടുത്തിട്ട് 2 മണിക്കൂറാണ് നമുക്കിവിടെ അനുവദിച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും 10:30 ചെയ്തതാണ്. അപ്പോൾ 10:30, 11:30, 12:30ക്ക് ഇതായിട്ട് നമ്മൾ വെളിയിൽ ഇറങ്ങിയിരിക്കണം. അപ്പോൾ സമയം ഇതുണ്ട്. അപ്പോൾ അതിവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്തായാലും. Don't let this be our final song. ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ഇടാം പിള്ളേർ. Don't let this be our final song. പിന്നെ ഇവിടെ നടന്നു പോണ വഴിക്ക് നമുക്ക് ഒരുപാട് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നടന്നു പോണ വഴിക്ക് നിന്ന് റെസ്റ്റ് ചെയ്ത് ക്ഷീണിക്കുമ്പോൾ റെസ്റ്റ് ചെയ്ത് പോകാം. Got me, baby, I got your back. Looking at you, thinking about all of the ways that you know me. I can't get enough. We got the future, burning the past, good and the bad, making it last. We are what I want and I want what I already got. When you come through the room, I know that
സാഞ്ചുറിയിലാണ്. അതിൻ്റെ ഇതാണിപ്പോൾ എൻ്റെ ഭാഗം. ഇതാണ് ഇവിടം വരെ ഉള്ളു. ഇവിടം വരെ വന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി തിരിച്ചങ്ങോട്ട് പോകണം. Tell me what you gonna do. Know that I want you, you know that I need. That's what I like about you. Hey, that's what I like. ഇവിടെ എന്തായാലും നല്ല ബോട്ട് സവാരിയാണ്. നമുക്കത് വേമ്പനാട് കായലാണ് ബാക്കിൽ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് റിസോർട്ടുകളിൽ നിന്നുള്ള ഓപ്പോസിറ്റ് റിസോർട്ടുകളിൽ നിന്നുള്ള ഇതാണെന്ന് തോന്നുന്നു, സവാരിയാണെന്ന് എനിക്ക് തോന്നണേ. അപ്പം ഇപ്പോൾ സമയം ഏകദേശം 11:10 11:20 11:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 12:30 ഇറങ്ങാം. അപ്പോൾ 1 മണിക്കൂറാണ് നടന്നെത്താനുള്ള സമയം. അപ്പോൾ നമുക്ക് തിരിച്ച് 12:30 ഇറങ്ങണമെന്നാണ് ടിക്കറ്റിൽ കൊടുത്തത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തിരിച്ചു പോകാം. ഇതുകൊണ്ട് ഇതിപ്പോൾ 2 പാർസലാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഒന്ന് ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടാണ്. ഫോറിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് 250 രൂപയോ 150 രൂപ എന്താണ്. പിന്നെ ബൈക്കിനാണ് വരുന്നതെങ്കിൽ, ഇപ്പോൾ ഞാൻ ബൈക്കിന് വന്നത്, അപ്പോൾ ബൈക്കിന് വരുന്നതെങ്കിൽ 15 രൂപയാണ് പാർക്കിംഗ് ചാർജ്. നമുക്കിതിൽ ടൈം എഴുതിയിട്ടുണ്ട്. 12:30 ടു 10:30 ടു 12:30. 12:30 നമ്മൾ ചെക്കിങ് റിട്ടേൺ ചെല്ലണം. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോണ വഴിയിലാണ് നമ്മൾ. സമയം നമുക്ക് അനുവദിച്ച് സമയം കഴിയാറായി ഏകദേശം. അപ്പോൾ തിരിച്ചു പോവാണ്. ഇവിടെ ഫുള്ള് കപ്പിൾസാണ്. അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവുന്നില്ല. Got me, baby, I got your back. Looking at you, thinking about all of the ways that you know me. I can't get enough. We got the future burning the past, good and the bad, making it last. We are what I want and I want what I already got. When you come through the room, I know that you know if you fall, I will be there. Let's light up like. ഇവിടെ കൂടുതലും മാരേജ് കഴിഞ്ഞവർക്ക് കപ്പിൾ ഫോട്ടോസ് എന്ന് വെച്ചാൽ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളാട്ടോ. നല്ല കണ്ടില്ല, നല്ല അതിന് പറ്റിയൊരു ആംബിയൻസാണ് ഇവിടെ. അല്ലാണ്ട് എനിക്ക് തോന്നുന്നു വന്നു കഴിഞ്ഞാൽ വലിയ പിന്നെ കപ്പിൾസിനൊക്കെ വേണമെങ്കിലും ഇരുന്ന് വർത്താനമൊക്കെ പറയാം അതൊക്കെ. പക്ഷേ ടൈംസ് ഇതുണ്ട്, നമുക്ക് 2 മണിക്കൂറിനുള്ളിൽ ഇറങ്ങേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് 10:30 അവിടെ നിന്ന് എത്തിയിട്ട് 11:30 ആയി അവിടെ എത്തിയപ്പോൾ. കറക്റ്റ് 1 മണിക്കൂർ വെച്ചിട്ടാണ് ഒരു കാക്കിയിരുന്നത്. അപ്പോൾ 1 മണിക്കൂർ വേണ്ടി വരും എന്തായാലും. ഇപ്പോൾ 2 മണിക്കൂറിൽ ഒരു എന്താ പറയണം, ജസ്റ്റ് ഒരു റിലാക്സിന് വേണ്ടിയിട്ടൊക്കെ 2 മണിക്കൂറത്തേക്ക് വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ പക്ഷികളെയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സീസൺ ഉണ്ടെന്ന് തോന്നണം ഇവർക്ക്. അപ്പോൾ നമുക്കത് പുറത്ത് നിന്നിട്ട് അവിടെ ഗാർഡ് ഇരിക്കണം. പുള്ളിയോട് നമുക്ക് തിരക്കാം. പുള്ളി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ അവിടെ നിന്ന് കിട്ടുമായിരിക്കും. കാരണം ദേശാടന കിളികൾ അങ്ങനെ കുറേ പക്ഷികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ വരുന്ന ടൈമുകളുണ്ട്. എപ്പോഴും അവരെ കാണാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ അവർ വരുന്ന പ്രത്യേക ടൈമുകളുണ്ട് ദേശാടന കിളി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ ഓഫ് സീസണാണെന്ന് തോന്നുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ടോ. ആകെ നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എന്താണ് സമ്രാട്ടി കിളിയോ അല്ലേ, എന്താ പറയണേ. അപ്പോൾ ആ ഒരു കറുത്തിട്ട് നല്ല വാലുള്ള രസമുള്ള കിളിയാണ്. അപ്പോൾ അതിനെ കണ്ടു. പിന്നെ കൊക്കിനെ കണ്ടു. പിന്നെ ചിത്രശലഭങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഫോണിൻ്റെ ക്യാമറ ആയതുകൊണ്ട് നമുക്ക് അധികം കിട്ടൂല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കിളിയില്ല, അത് ഇതാട്ടോ. നമുക്ക് അധികം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് സൂമിങ്ങിന് പരിധിയുണ്ട്. ഫോണിലാണ് എടുക്കണം നമ്മൾ. അപ്പോൾ അതിൻ്റെ ഒരു പരിധിയുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കുമരകം ബേഡ് സാഞ്ചുറിയിലേക്കുള്ള എൻട്രൻസ് ഇതാണ്. ഇവിടെ നിന്നാണ് നമുക്ക് പാസുകൾ കൊടുത്ത് നമ്മൾ അതിലൂടെയാണ് പ്രവേശിക്കുന്നകത്തേക്ക്.
അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ എഴുതി നമ്മളെ ഉള്ളിലേക്ക് വിടുന്നത്. ഇവിടെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് വിടും. അപ്പോൾ ഇനി നമ്മൾ പുറത്തേക്ക് പോകണം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വരുന്നുണ്ട് ഫാമിലീസും. കണ്ടോ ബാക്കിൽ കുറേ ഫാമിലീസ് പോകുന്നുണ്ട്. കണ്ടില്ല ഇവിടെ നിന്നാണ് നമുക്ക് ബേഡ് സാഞ്ചുറിയിലേക്കുള്ള എൻട്രൻസ് ഇതാണ്. ഇവിടെ നമ്മൾ വന്ന് രാവിലെ പാസ് എടുക്കാം. നമ്മൾ പാസ് എടുത്ത് ഇവിടെ നിന്ന് പാസ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോവാണ്. എന്തായാലും കുഴപ്പമില്ല, നല്ല ഏരിയയാണ്.